ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ 81 മുത്തുകളുള്ള രുദ്രാക്ഷമാല മോഷണം പോയതാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. നിലവിൽ 72 മുത്തുകളുള്ള മാലയാണ് ക്ഷേത്രത്തിലുള്ളത്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് അധികൃതർ വ്യക്തമാക്കി. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ സ്വർണം കിട്ടിയ രുദ്രാക്ഷമാല മോഷണം പോയതായി പോലീസ് സ്ഥിരീകരിച്ചു. 81 മുത്തുകളുള്ള രുദ്രാക്ഷമാലയാണ് ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴുള്ള മാലയിൽ 72 മുത്തുകൾ മാത്രമാണുള്ളത്. മോഷണം പോയ മാല സംബന്ധിച്ചുള്ള വിവാദങ്ങൾ ഉണ്ടായപ്പോഴാണ് 72 മുത്തുകളുള്ള സ്വർണം കിട്ടിയ മാല രജിസ്റ്ററിൽ ചേർത്തത്. മാലയുടെ പഴക്കത്തെക്കുറിച്ചും തൂക്കത്തെക്കുറിച്ചുമുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിയത്. മാല കൈമാറിയ മേൽശാന്തിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. മുത്തുകളുടെ എണ്ണം, എപ്പോഴാണ് മാല കൈമാറിയത് തുടങ്ങിയ വിവരങ്ങളാണ് അന്വേഷിക്കുന്നതെന്ന് ഏറ്റുമാനൂർ എസ് എച്ച് ഒ സി ആർ രാജേഷ് പറഞ്ഞു. പഴക്കം, മാലയിൽ ഉപയോഗിച്ചിരിക്കുന്ന മുത്തുകളുടെ എണ്ണം, മാലയുടെ സ്വർണത്തിൻ്റെ സ്വർണമാണോ എന്നുള്ള കാര്യം, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. അതിലെന്തെങ്കിലും മാലയുടെ പഴക്കത്തിനെ കുറിച്ചൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഇനി കൂടുതലായിട്ട് ഈ മാല കൈമാറ്റം ചെയ്ത തന്ത്രിയെ കൂടുതൽ ചോദിക്കേണ്ട ആവശ്യമുണ്ട്. അതിനുശേഷമാണ് ബാക്കി എന്ത് തീരുമാനം. പഴയ മാലയല്ല ഈ മാലയുള്ളതെന്ന് ഉറപ്പാണ്, തീർച്ചയായിട്ടും. പഴയ മാല എപ്പോഴാണ് കൈമാറിപ്പോയത് എന്നുള്ളതാണ് നമ്മൾ അന്വേഷണം വരുന്നത്. അത് പഴക്കം കൂടുതൽ കൃത്യമായിട്ട് അധികാരികൾ പരിശോധിക്കേണ്ടിരിക്കും. ഈ അന്വേഷണത്തിൽ മാലയുടെ പഴക്കത്തിനെ കുറിച്ച് നമുക്ക് ധാരണയായിട്ടുണ്ട്. ഇനി കൂടുതൽ ആളെ കണ്ട് ചോദിക്കുമ്പോഴാണ്, മുൻ മനസ്സിനെ കണ്ട് ചോദിച്ചതിന് ശേഷം നമുക്ക് നിഗമനത്തിലെത്താൻ പറ്റും. രുദ്രാക്ഷമാലയിലെ എണ്ണത്തിലും തൂക്കത്തിലും വ്യത്യാസം കണ്ടതിനെ തുടർന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഏറ്റുമാനൂർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ ആർ രാജേഷ് കുമാറും സംഘവും പരിശോധനയ്ക്കായി ക്ഷേത്രത്തിലെത്തിയത്. ദേവസ്വം ബോർഡ് തിരുവനന്തപുരം കമ്മീഷണർ എസ് അജിത് കുമാർ, മഹാദേവ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പ്രകാശ്, കമ്മീഷണർ ഇൻചാർജ് ബിന്ദു എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു അന്വേഷണവും പരിശോധനയും നടത്തിയത്. സ്വർണം പരിശോധിക്കുന്നതിനായി അപ്രൈസറും ഒപ്പമുണ്ടായിരുന്നു. ഉച്ചപൂജയ്ക്ക് ശേഷമാണ് പരിശോധന നടന്നത്. സ്റ്റാർവിഷൻ ന്യൂസ്, ഏറ്റുമാനൂർ.